ലോറൻസെ നിന്റെ മോനെ 9 വയസ്സെന്നല്ലേ പറഞ്ഞത് എൻ്റെ മോള് ബിഎസ്സി പരീക്ഷയ്ക്ക് എഴുതിയിരിക്കാ വാ വീട്ടിൽ ചെന്ന് അവളെ കണ്ടിട്ട് പോകാം ഇന്നത്തേക്ക് ക്ഷമിക്കട ഞാൻ ചാർജ് എടുത്തല്ലേ ഉള്ളൂ ഒരുപാട് ജോലിയുണ്ട് ഇനി ഒരിക്കലും വരാം ശരി സർ പിന്നെ സാറോ ഇല്ലടാ എടാ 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 ഈ ഏരിയയിലുള്ള നോട്ടപ്പുള്ളികളുടെ ലിസ്റ്റാണ് സാർ ആരായി ഒറ്റക്കണ്ണൻ ആന്റണി ഇവിടുത്തെ പള്ളിയിലെ മണിയടിപ്പുകാരനാ സാർ അവൻ റൗഡിയാണോ ഒന്നും പറയണ്ട സാർ ദിവസവും ആരോടെങ്കിലും തല്ലു കൂടിയില്ലെങ്കിൽ അവൻ ഉറക്കം വരത്തില്ല ഞങ്ങളെ പിടിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോ തൊട്ടുപുറകെ ആ പാതിരജ്യം വന്ന് യാമത്തിൽ ഇറക്കിക്കൊണ്ട് പോവുകയും ചെയ്യും ഓഹോ അത് ശരി ആ കൃഷ്ണപിള്ളേ നാളെ ഹിയറിംഗിൽ വെച്ചിരിക്കുന്ന കേസിന്റെ മഹസറും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും എല്ലാം ഒന്ന് കൊടുത്തേക്കും എനിക്ക് കാണണം ഈ ഫയൽ ഉണ്ട് സി അദ്ദേഹത്തിന് കൂടെ സാർ ആരാണ്ടോ ഈ ചിന്നനും പൊന്നനും എനിക്കറിയില്ല സർക്കിൾ ഇൻസ്പെക്ടർ അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞു ആ വരാൻ പറ നിങ്ങൾ അകത്തേക്ക് വാ ഹലോ സർക്കിൾ ഇൻസ്പെക്ടർ വെൽക്കം ലോറൻസ് വെൽക്കം ഏ ഞാൻ സർക്കിൾ ഇൻസ്പെക്ടർ അല്ല എന്റെ കൃഷ്ണപിള്ളയാ ഏട്ടാ വാട്ട് ഊര് പുതിയതായിട്ട് വന്ന സർക്കിൾ ഇൻസ്പെക്ടർ ഇവിടെ നിങ്ങൾ ആര് ഞാൻ പൊന്നൻ ഞാൻ ചിന്നൻ ഇദ്ദേഹം ഇവിടെ 3 തവണ ഇലക്ഷന് നിന്ന് കെട്ടിവെച്ച പണം പുല്ലുപോലെ വേണ്ടെന്ന് വെച്ച അനിശ്ചിത നേതാവാണ് ഇദ്ദേഹത്തെ പറ്റി അറിയാമോ മുനിസിപ്പാലിറ്റി മുതൽ മൂഷിക കമ്മിറ്റി വരെയുള്ള പൊതു സ്ഥാപനങ്ങളിലെ ചെയർമാൻ ആണ് ഇദ്ദേഹം നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെയും കണ്ടിട്ടില്ലല്ലോ ഞങ്ങൾ ടൂറിലായിരുന്നു അടുത്ത ഏഷ്യാഡിൽ എരുമകളെ കയറ്റി അയക്കുന്നതിനെ പറ്റി ഒരു കൂടിയാലോചന ഉണ്ടായിരുന്നു ഞങ്ങൾ ആരാണെന്നാണ് വിചാരം ഇവിടെ പുതിയതായിട്ട് ഏത് ഉദ്യോഗസ്ഥൻ ചാർജ് എടുത്താലും ഞങ്ങൾ അങ്ങോട്ട് വന്ന് കാണുകയാണ് പതിവ് ഞങ്ങൾക്ക് ഈ സർക്കിൾ ഇൻസ്പെക്ടർ ഒന്ന് ചീറ്റ് ചെയ്യണം എന്തോ അല്ല ഒന്ന് മീറ്റ് ചെയ്യണം എന്തിനാ ആ പാലം പണിയുന്ന കോൺട്രാക്ടറോട് ഞങ്ങൾ 50 ചാക്ക് സിമന്റ് കൺട്രോൾ റേറ്റ് ചോദിച്ചിരുന്നു തന്നില്ല സ്വന്തം ആവശ്യത്തിനല്ല പുറത്ത് നല്ല വില കിട്ടുമെന്നുള്ളത് കൊണ്ട് പാവങ്ങൾക്ക് കൊടുത്ത് കാശ് വാങ്ങിക്കാനാ ആ കോൺട്രാക്ടറെ പറ്റി മുമ്പ് വിടുന്ന സർക്കിൾ ഇൻസ്പെക്ടറുടെ കയ്യിൽ ഞങ്ങൾ ഒരു പെൻഷൻ പെറ്റീഷൻ കൊടുത്തിരുന്നു ആക്ഷൻ എടുക്കാത്തത് കൊണ്ട് ആ ഇൻസ്പെക്ടറെ ഈ ഫോണിൽ കൂടി സ്ഥലം മാറ്റി പെൻഷൻ പ്രമോഷൻ അബാഷ് ഇതെല്ലാം ഞങ്ങൾ ഫോണിൽ കൂടെ ചെയ്തു തരും വിശ്വാസമില്ല കൃഷ്ണപിള്ള വേണമെങ്കിൽ ഞങ്ങൾ ഫോണിൽ കൂടെ അബോർഷൻ നടത്തി ഇൻസ്പെക്ടറാക്കി കാണിച്ചു തരാം ഓൺ ദ സ്പോട്ട് ഓൺ ദ സ്പോട്ട് ആരാ കൃഷ്ണപിള്ളേ ഹലോ സർക്കിൾ ഇൻസ്പെക്ടർ ലോറൻസ് കാര്യം പറഞ്ഞാൽ മതി എന്താ ഇത് കാപ്പി കാപ്പിയോ അതെ പെറ്റീഷൻ കോപ്പി ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ കൊടുത്ത പെറ്റീഷന്റെ കോപ്പിയാ അറിയിക്കുന്ന വിധത്തിൽ വേണ്ട നടപടിയെടുത്താൽ ഞങ്ങൾക്ക് ഒന്നിന്റെ ഫോൺ കോൾ ലാഭപ്പെടും ഇൻസ്പെക്ടർ സാറിന് ഈ പ്രദേശത്ത് കുറച്ചു കാലം ഇരിക്കുകയും ചെയ്യാം എന്ന് സാരം അയ്യോ ഇതെന്താ കീർക്കണഞ്ഞത് നമ്മൾ നേരിട്ട് വന്നതുകൊണ്ട് പെറ്റീഷൻ ഇല്ലാതെ തന്നെ ആക്ഷൻ എടുക്കാനായിരിക്കും അതെ അല്ലേ സാർ അയ്യോ എന്റെ പൊന്നു സാറേ ഞങ്ങളെ ഒന്നും ചെയ്യരുത് ഞങ്ങൾ പാവങ്ങളാ എഴുന്നേൽക്കാനാണ് പറഞ്ഞത് ഇത് പോലീസ് സ്റ്റേഷനാണ് ഈ കോമാളി വേഷം കെട്ടി മേലാൽ ഇവിടെ കിടക്കരുത് അയ്യോ ഇത് എങ്ങനെ വയറ്റിപ്പഴപ്പാ സാറേ അതിവിടെ വേണ്ടെന്നാണ് പറഞ്ഞത് ഇല്ല സാറ് ഇവിടുന്ന് പോകുന്നവരെ ഈ പൊന്നിനും ചിന്നനും ദിക്കിലേക്ക് വരില്ല ഇല്ല ഇല്ല കണ്ണാടി പൊന്നാ ചെരുപ്പ് മേരി
അയ്യോ എന്തിനു ഇങ്ങോട്ട് വന്നത്? എന്നെ കാണാൻ തന്നെ. എന്നെ കാണാൻ ഇങ്ങോട്ട് വരുന്നു ഞാൻ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ വീട് എങ്ങനെയൊക്കെയാണെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടാവില്ലേ? രാജേട്ട എന്റെ അപ്പച്ചൻ. ആ ഈ പെട്ടി അങ്ങോട്ട് വാങ്ങിച്ചിട്ട് എന്റെ പെട്ടി ഇങ്ങോട്ട് തരും. അതൊക്കെ തരാം. രാജേട്ട എന്റെ അപ്പച്ചൻ അല്ലാത്ത സ്വഭാവക്കാരനാ. അവന് മേരി ഭയപ്പെടുന്നതിനാ. എന്നായാലും സത്യം അദ്ദേഹത്തോട് പറയേണ്ടതല്ലേ? എന്തോ എനിക്കൊന്നും അറിഞ്ഞൂടാ. മേരി ധൈര്യമായിരിക്കണം. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അന്ന് നിന്നെ പിരിഞ്ഞതിന് ശേഷം എപ്പോഴും നിന്നെ കാണണമെന്നൊരു തോന്നൽ. രാജേട്ടനെ കാണാൻ വേണ്ടി എന്റെ മനസ്സും തുടിക്കുകയായിരുന്നു. പക്ഷേ ഒരു പക്ഷേയുമില്ല. ഈ കഴുത്തിൽ ഞാനൊരു താലി കെട്ടുന്നതോടെ എല്ലാ സ്വപ്നങ്ങളും നിറവേറും. രാജേട്ട മേരി ഈ വർക്ക്ഷോപ്പുകാരന്റെ മോനും എന്റെ മോളും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. അവളിപ്പൊ ഗർഭിണിയാ. എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയാൻ ചെന്നപ്പോ അവരച്ഛനും മോനും കൂടി എന്നെ തല്ലി. ഓഹോ, മാഷ് വിഷമിക്കണ്ട, ഞാനൊന്ന് ചോദിക്കാം. ഏ മുതലാളി, ആ മാഷ് പാവപ്പെട്ട മനുഷ്യനല്ലേ? അതിന് നിങ്ങളുടെ മകനെ കൊണ്ട് മാഷയുടെ മകളെ വാങ്ങിപ്പിക്കണം. നീ ആരാടാ? അയാളുടെ ബെല്ലാവോ? എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ എന്നാ നീ തന്നെ കെട്ടിക്കോട. ഇവരക്കേട് പറയുന്നു. നീയല്ലേ ആ പെൺകൊച്ചിനെ ഗർഭിണിയാക്കിയത്? ഞാനാണെന്നുള്ളത് എന്താ തരുന്നത്? ഇയാളാണ് നിന്റെ തന്റെ എന്നുള്ളതിന് എന്താണ്? എന്തോ ആന്റണി, എനിക്ക് വേണ്ടി നീ വഴക്കുണ്ടാക്കുന്നു. അങ്ങനെയല്ല മാസ്റ്ററെ, ആന്റണി അടിച്ചവരാരെയും ആന്റണി വെറുതെ വിട്ടിട്ടില്ല. ആന്റണി, നിന്റെ പേര് പോലീസ് സ്റ്റേഷനിലെ കേഡ് ലിസ്റ്റിൽ കണ്ടിട്ടും ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പോ എല്ലാം ബോധ്യമായി. ആന്റണി കുറ്റക്കാരനല്ല. ആ നിൽക്കുന്നവൻ എന്റെ മോളെ നശിപ്പിച്ചവൻ. അവൾക്കൊരു ജീവിതം കൊടുക്കണമെന്ന് പറയാൻ ചെന്നപ്പോ അവനും അച്ഛനും കൂടി എന്നെ പറ്റി. ആന്റണി അത് ചോദിക്കാൻ ചെന്നോ? ഇവരെല്ലാം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. യെസ് സർ. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കൂ. വലിയ ഉപകാരം ആന്റണി. വാ
നിങ്ങൾക്കെല്ലാം പിരിഞ്ഞു പോവാം.